നമസ്കാരം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പെരുന്തേനരുവിലേക്കാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. കേരളത്തിലെ പുതിയ ടൂറിസം ആകർഷണമാകാൻ ഒരുങ്ങുന്ന പത്തനംതിട്ട ജില്ലയിലെ ഏറെ വികസന സാധ്യതയുള്ള ടൂറിസ്റ്റ് കേന്ദ്രമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ആതിരപ്പള്ളിയും കുറ്റാലവും പാലരുവിയും പോലെ തന്നെ വിനോദസഞ്ചാരികളുടെ മനം കവരുന്ന പ്രകൃതി സൗന്ദര്യമാണ് പെരുന്തേനരുവിക്കുമുള്ളത്. പശ്ചിമഘട്ട മലനിരകളിലൂടെ ശാന്തമായി ഒഴുകിയെത്തി രൗദ്രഭാവം പൂണ്ട് 100 അടി ഉയരത്തിൽ നിന്ന് പമ്പാ നദിയിലേക്ക് പതിക്കുന്ന പെരുന്തേനരുവിയുടെ കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ഈ വെള്ളച്ചാട്ടത്തിന് പുറമെ കാടിന്റെ സൗന്ദര്യം ഒരുപോലെ ആസ്വദിക്കാമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് സന്ദർശകർ ഇവിടെ കൂടുതലായി എത്തുന്നത്. ഇത്രയും മനോഹര കാഴ്ചകൾ ഒരുക്കുമെങ്കിലും പെരുന്തേനരുവി അപകടകാരിയും കൂടെയാണ്. പാറക്കെട്ടുകളിലെ വഴുവഴുപ്പ് അപകടങ്ങളിലേക്ക് വഴിവെക്കുന്നു. പെരുന്തേനരുവിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഏകദേശം 70 വർഷങ്ങൾക്ക് മുമ്പ് ഈ പാറകൾ നിരപ്പായ രീതിയിലായിരുന്നു. അന്ന് അതിനടിയിൽ പെരുന്തേനീച്ച വന്ന് കൂടുകൂട്ടുകയും അതിന്റെ ഫലമായി അന്ന് ഇവിടെ താമസിച്ചിരുന്ന ആദിവാസികൾ ഈ അരുവിക്ക് പെരുന്തേനരുവി എന്ന് പേര് നൽകിയെന്നും പറയപ്പെടുന്നു. പണ്ട് വനവാസകാലത്ത് ശ്രീരാമനും സീതയും രഥത്തിൽ പോയതിന്റെ ചില അടയാളങ്ങൾ ഈ പാറക്കെട്ടുകളിൽ കാണാം. നിരപ്പായിരുന്ന ഈ പാറകൾ വനത്തിലെ തടികൾ കൊണ്ടുപോകാൻ വേണ്ടി പൊട്ടിച്ചു നീക്കം ചെയ്തതാണെന്നും പഴമക്കാർ പറയുന്നു. പെരുന്തേനരുവിയിലെ മറ്റൊരാകർഷണം ഇവിടുത്തെ ഡാമാണ്. ജില്ലയിലെ 7ാമത്തെ ജലവൈദ്യുതി പദ്ധതിയായ പെരുന്തേനരുവി ചെറുകിട ജലവൈദ്യുതി പദ്ധതി പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. 6 മെഗാവാട്ട് വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. 2011 പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചത്. പമ്പാ നദിയിലെ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിന് മുകളിൽ 500ഓളം മീറ്റർ ദൂരത്തിലാണ് പദ്ധതിയുടെ തടയണ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടേക്ക് എത്തിച്ചേരാൻ പത്തനംതിട്ടയിൽ നിന്ന് വെച്ചൂച്ചിറ വഴി 36 കിലോമീറ്റർ യാത്ര ചെയ്ത് പെരുന്തേനരുവിയിലെത്താം. എരുമേലിയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം. പെരുന്തേനരുവിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം.